the last video, we have discussed how we can generate time-independent Schrödinger equation by separation of variables. So what we are getting is, after separating the time part and space part of the given wave function, we can have an equation like this. And from this, when we observe this equation, we can see that the left part, after cancelling psi of r in the numerator and denominator, we are left with 1 over phi of t ih cross dou phi by dou t. And similarly, the second term gives 1 over psi of r minus h cross square by 2m del square psi r plus vr. Okay. ഇങ്ങനെയാണ് നമുക്ക് ഇക്വേഷൻ നമ്മൾ സൈനെ സ്പേസ് പാർട്ടും ടൈം പാർട്ടും ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്ത് എഴുതുമ്പം കിട്ടുന്ന ഇക്വേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഇക്വേഷനിൽ നമ്മൾ നോക്കിയാൽ അറിയാം, ദ ലെഫ്റ്റ് പാർട്ട് ഈസ് പ്യുവർലി എ ടൈം ഡിപ്പെൻഡൻറ്റ് ഫംഗ്ഷൻ, വെയർ ആസ് ദ റൈറ്റ് പാർട്ട് ഈസ് പ്യുവർലി എ സ്പേസ് ഡിപ്പെൻഡൻറ്റ് ഫംഗ്ഷൻ ആൻഡ് ദേ ആർ ഇക്വേറ്റഡ് ടു ഈച്ച് അതർ. ഒരു ടൈം ഡിപ്പെൻഡൻറ്റ് ഫംഗ്ഷനെയും ഒരു സ്പേസ് ഡിപ്പെൻഡൻറ്റ് ഫംഗ്ഷനെയും കൂടെ ഈക്വൽ ആണെന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്തമാറ്റിക്കലി ദിസ് ഇസ് പോസിബിൾ ഓൺലി വെൻ ബോത്ത് സൈഡ്സ് ആർ ഈക്വൽ ടു എ കോൺസ്റ്റൻറ്റ്. അതായത് ഇത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈക്വൽ ആകണമെന്നുണ്ടെങ്കിൽ ദിസ് ഷുഡ് ബി എ ലെഫ്റ്റ് സൈഡ് ഷുഡ് ബി എ കോൺസ്റ്റൻറ്റ് ആൻഡ് റൈറ്റ് സൈഡ് ഷുഡ് ബി ദ സെയിം കോൺസ്റ്റൻറ്റ്. അപ്പോൾ രണ്ടും ഇൻഡിവിജ്വലി ഒരു കോൺസ്റ്റൻറ്റ് വാല്യൂ ആയിട്ട് വാല്യൂ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ മാത്തമാറ്റിക്കലി പോസിബിൾ ആവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആ കോൺസ്റ്റൻ്റ് എന്ന് പറയുന്നതിനെ ഇ എന്ന് അസ്യൂം ചെയ്യുന്നു. ദ കോൺസ്റ്റൻ്റ് ഈസ് അസ്യൂം ടു ബി ഇ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ലെഫ്റ്റ് പാർട്ട് ഈസ് ഇക്വേറ്റഡ് ടു ദാറ്റ് ഇ ആൻഡ് റൈറ്റ് പാർട്ട് ഈസ് ഓൾസോ ഇക്വേറ്റഡ് ടു ദാറ്റ് ഇ ആൻഡ് ദെയർ ബൈ ജനറേറ്റിംഗ് സം ഇൻട്രസ്റ്റിംഗ് തിങ്സ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ലെറ്റ് അസ് കൺസിഡർ ദി ലെഫ്റ്റ് എൽ എച്ച് എസ്, ദറ്റ് ഈസ് വൺ ഓവർ ഫൈവ് ടി ഐ എച്ച് ക്രോസ് ഡോ ബൈ ഡോ ടി ഓഫ് ഫൈവ് ടി ഇസ് ഈക്വൽ ടു ഇ. ദെൻ റീഅറേഞ്ചിങ് ദിസ് ഇക്വേഷൻ വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് വൺ ഓവർ ഫൈവ് ടി ഇൻ ടു ഡോ ഫൈ ഓഫ് ടി ഇസ് ഈക്വൽ ടു ഇ ബൈ ഐ എച്ച് ക്രോസ് ഇൻ ടു ഡി ടി. ഓക്കെ, ദറ്റ് ഈസ് അതർവൈസ് വി ക്യാൻ സേ ഡിവൈഡിങ് ത്രൂ ഔട്ട് ബൈ IH cross. This IH cross will eliminate and we get an IH cross here, and then just rearranging the dou by dou t term. So what we are getting, a rearranged term like this. Now we are going to multiply and divide by I. Okay, the right hand side is multiplied and divided with I. I വെച്ചിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മുകളിൽ ഒരു I വരും, താഴെ I സ്ക്വയർ ആകും. Then this I square is denoted as minus 1. അങ്ങനെ I square minus 1 ആയിട്ട് എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും, I മുകളിലുണ്ട് ദെൻ താഴെ ഉണ്ടായിരുന്ന I സ്ക്വയറിനെ നമ്മൾ മൈനസ് ആയിട്ട് സൈൻ ചെയ്യും, മൈനസ് സൈൻ വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യും. സോ I e by h cross into dou t എന്ന് കിട്ടും. Left side remains as such. Then integrating this function, we get this is 1 over phi t of d phi of t. So this is nothing but log phi t. Then here the integration is in terms of, so actually we are integrating with respect to t. Then this dt become t. Okay. So otherwise, the log term can be represented as phi of t is equal to c e raised to minus I e by h cross into t, where c is a constant of integration. അങ്ങനെ നമ്മൾ ഈ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ള ഫംഗ്ഷനെ നമ്മൾ ഒരു പർട്ടിക്കുലർ ഫോമിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തെടുത്തു. ഫൈ ടിയുടെ ഫോം എന്താണ്, അല്ലെങ്കിൽ ഹൗ ദിസ് ഫൈ ടി, വാട്ട് ഇസ് ദ ഫംഗ്ഷൻ ഫൈ ടി ഈസ് റെപ്രസെൻറ്റഡ് ബൈ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഇനി നമ്മൾ അടുത്ത റൈറ്റ് സൈഡ്
equation namale e aayittu equate cheyunu. Then the whole equation is multiplied by psi of r. Psi of r vechittu namale then whole equation multiply cheyumbom the equation can be modified like this. And this equation is known as the time independent Schrödinger equation. Okay, here we can identify this minus h cross square by 2m del square plus v as the total energy operator called the Hamiltonian operator, which is completely independent of time in this case, and this is the energy operator. Okay, so that is the this equation is known as the time independent Schrödinger equation, and the solution of this equation can be represented as psi of r t is equal to psi of r phi of t, which can be represented as phi psi of r t is equal to psi of r phi of r t is obtained as e raised to minus I e by h cross into t. So combining the space part and time part, we can obtain psi of r as psi of r t like this. Okay, so here actually the this phi of t is a constant into e raised to minus I e by h cross into t. അതായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ നമ്മൾ ആ സി എന്ന് പറയുന്ന കോൺസ്റ്റൻറ്റിനെ ഈ സൈ ഓഫ് ആറിൻ്റെ നോർമലൈസേഷൻ കോൺസ്റ്റൻറ്റിനകത്തേക്ക് അതായിട്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ, അതുകൊണ്ടാണ് ഇവിടെ ആ സി നമുക്ക് പ്രത്യേകിച്ച് എഴുതേണ്ടി വരാത്തത്. ഓക്കെ, അങ്ങനെ നമുക്ക് ആ വേവ് ഫംഗ്ഷനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. സോ ദിസ് ഈസ് ദ മെത്തേഡ് ഓഫ് ഒബ്ടൈനിങ് ടൈം ഇൻഡിപെൻഡൻറ്റ് ഷ്രെഡിംഗർ ഇക്വേഷൻ. ഓക്കെ.